എല്ലാവർക്കും സുഖമാണല്ലോ. ഞങ്ങളിവിടെ വന്നിട്ടുള്ളത് ഞങ്ങളുടെ യൂട്യൂബ് ചാനലിൽ ഒരു ഷോർട്ട് ഇൻട്രൊഡക്ഷൻ തരാൻ വേണ്ടിയിട്ടാണ്. ഞാൻ ഐശ്വര്യ, ഞാൻ കാവ്യ. അപ്പോൾ നമ്മൾ ബേസിക്കലി വരുന്നത് കണ്ണൂരിൽ നിന്നാണ്, പക്ഷേ ഇപ്പോൾ സെറ്റിൽ ചെയ്തിരിക്കുന്നത് ദുബായിലാണ്. കണ്ണൂർ ആയതുകൊണ്ട് തന്നെ കുറച്ചൊരു സ്ലാങ്ങിന് കുറച്ച് പ്രശ്നമുണ്ടായിരുന്നു. അത്യാവശ്യം നന്നായിട്ട് സ്ലാങ്, അത്യാവശ്യം നല്ല പോലെ തന്നെ ഒരു പ്രശ്നമുണ്ട്. അതുകൊണ്ട് മറ്റു ജില്ലക്കാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. കാണുന്നുണ്ടെങ്കിലാണ് കാരണം പറയാന്ന് വെച്ചാൽ ഞങ്ങളുടെ ഫെസ്റ്റിവിറ്റിയാണ്. നമ്മളുടെ ഫസ്റ്റ് വീഡിയോ അപ്ലോഡ് ചെയ്യും. അറിയില്ല, അപ്പോൾ നമ്മളിന്ന് ഫസ്റ്റ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനലിനെ കുറിച്ച് പറയുന്നത് വെച്ചാൽ നമ്മുടെ ചാനലിൻ്റെ പേര് ക്യാഷ് വ്ളോഗ് എന്നാണ്. ഈ ക്യാഷ് വ്ളോഗിൽ നമ്മളൊരു പെർട്ടിക്കുലർ കാര്യത്തിൽ മാത്രമല്ല ഫോക്കസ് ചെയ്യുന്നത്. ഞങ്ങൾക്ക് ക്രാഫ്റ്റ് വർക്ക് ഉണ്ട്, ആർട്ട് ഉണ്ട്, പിന്നെ ഡാൻസ് ഉണ്ട്, പിന്നെ കിച്ചൺ റെസിപ്പീസ് ഉണ്ട്, എല്ലാം കൂടി ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് വീഡിയോ ഇന്ന് അപ്ലോഡ് ചെയ്യുന്ന പറഞ്ഞല്ലേ, ഫസ്റ്റ് വീഡിയോ നമ്മളിന്ന് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് വീഡിയോ എന്ന് വെച്ചാൽ ഫേസ് മാസ്ക് ആണ്. ഫേസ് മാസ്ക് എന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മുടെ ലൈഫിലൊരു ഇമ്പോർട്ടൻ്റ് സാധനമാണ് ഫേസ് മാസ്ക്. ഇപ്പോൾ നമുക്ക് എവിടെ പോകുന്നുണ്ടെങ്കിൽ ഫേസ് മാസ്ക് ഇല്ലാണ്ട് പോകാൻ പറ്റില്ല, പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയായിട്ടുള്ളത് ഉള്ളത്. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ പൈസ കൊടുത്ത് വാങ്ങിക്കാതെ വീട്ടിൽ തന്നെ നമുക്ക് ഫേസ് മാസ്ക് ഇങ്ങനെ ഉണ്ടാക്കാമെന്നാണ്. അത് കുറഞ്ഞ സമയത്തിൽ വളരെ സിമ്പിളാണ്. ഒന്നും വേണ്ട, കൈനെ കൊണ്ട് നമുക്ക് തുന്നാം. അതെ, തുന്നാൻ മതി. അപ്പം ഇന്ന് നമ്മൾ ആ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് നല്ലപോലെ തന്നെ സപ്പോർട്ട് ചെയ്യണം. എല്ലാവരും സപ്പോർട്ടും വേണം. ഫസ്റ്റ് വീഡിയോ പ്രത്യേകിച്ച് നല്ല സപ്പോർട്ട് വേണം. എല്ലാവരും പറയുന്ന പോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ മറ്റേ ആ ബെൽ ബട്ടണും കൂടി. അപ്പൊ പിന്നെ ഒന്നുമില്ല, പിന്നെ ഫസ്റ്റ് വീഡിയോ കാണാം, നെക്സ്റ്റ് വീഡിയോ കാണാം. ഓക്കെ, ശരി. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഞാനിവിടെ കോട്ടൺ ടീഷർട്ടാണ് എടുത്തിരിക്കുന്നത്. സ്ട്രെച്ചബിൾ ആയിരിക്കണം ടീഷർട്ട് എടുക്കുമ്പോൾ, അതാണ് മെയിനായിട്ട് നിങ്ങളെപ്പോഴും സൂക്ഷിക്കേണ്ടത്. അപ്പോൾ നമുക്കിത് ഫസ്റ്റ് റെക്റ്റാങ്കിൾ പൊസിഷനിലേക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ ലെങ്ത്ത് ഞാൻ 21 സെൻറ്റിമീറ്ററും ബ്രെഡ്ത്ത് 16 സെൻറ്റിമീറ്ററുമാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് ആ ഫേസ് മാസ്കിൻ്റെ ഒരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പൊസിഷനിൽ കട്ട് ചെയ്ത് കൊടുക്കുന്നത്. ഞാൻ ഇതിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിൻ്റെ മുകളിലത്തെയും താഴത്തെയും സൈഡൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ജസ്റ്റ് നമ്മൾ കൈ വെച്ചിന് സ്റ്റിച്ച് ചെയ്താൽ മതി, സ്വിങ് മെഷീൻ്റെ ആവശ്യമൊന്നുമില്ല. അതുകൊണ്ടാണ് പറഞ്ഞത് ഇത് വളരെ സിമ്പിളാണെന്നുള്ളത്. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളിത് കട്ട് ചെയ്തെടുക്കുമ്പോൾ നമ്മൾ ഓരോ ആൾക്കാരുടെ ഫേസിനനുസരിച്ചായിരിക്കണം നമ്മൾ കട്ട് ചെയ്യേണ്ടത് കേട്ടോ. ഇതിപ്പോൾ ഞാൻ വലിയ ആൾക്കാർക്ക് ഇടേണ്ട ആ ഒരു അളവിലാണ് ഞാൻ ഇത് കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ കട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ ചെറിയ കുട്ടികൾക്കാണെങ്കിൽ ആ ഒരു ലെങ്ത്തിൽ നിങ്ങൾ ഈ പോർഷൻ കട്ട് ചെയ്തെടുക്കണം. ഓക്കെ, അപ്പോൾ ഞാൻ ഇവിടെ രണ്ട് സൈഡും ഇവിടെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. കണ്ടോ, രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇപ്പം ഇതുപോലെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാം. ഇനി എന്താ വേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ഇതൊന്ന് അപ്സൈഡ് ഡൗൺ ആയിട്ട് നമുക്കിതൊന്ന് അടിമറിച്ചെടുക്കാം. എന്നിട്ട് ഇതിൻ്റെ ആ സെയിം സൈഡ് തന്നെ ഒന്നും കൂടെ വീണ്ടും സ്റ്റിച്ച് ചെയ്യാം. അതെന്താണെന്ന് വെച്ചാൽ നമുക്ക് ആ ഫേസ് മാസ്കിൻ്റെ ആ ഒരു ഷേപ്പിൽ വരാൻ വേണ്ടിയിട്ടാണ്. എന്നാൽ നമുക്കത് ഫേസ് മാസ്ക് ആണെന്ന് തോന്നുള്ളൂ. അപ്പോൾ ഇപ്പം ഞാൻ ഇവിടെ രണ്ട് സൈഡും വീണ്ടും അതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. കണ്ടോ. അപ്പോൾ ഇനി നമുക്ക് എന്താണെന്ന് വെച്ചാൽ നമുക്കിനി സ്ട്രാപ്പിൻ്റെ സൈഡാണ് നോക്കേണ്ടത്. അപ്പോൾ സ്ട്രാപ്പിൻ്റെ ഭാഗമാക്കാൻ വേണ്ടിയിട്ട് നമുക്കിതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. ജസ്റ്റ് ഒരു 1 ഫോൾഡ് മാത്രം കൊടുത്താൽ മതി. രണ്ട് ഭാഗത്തും ഒരു 1 ഫോൾഡ് കൊടുക്കുക, ഇതുപോലെ. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ സ്ട്രാപ്പ് എടുക്കാം. അപ്പോൾ ഇതാണ് സ്ട്രാപ്പ് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ സ്ട്രാപ്പ് ഇതിൽ ആ സെയിം ടീഷർട്ട് തന്നെയാണ് ഞാൻ കട്ട് ചെയ്തിരിക്കുന്നത്. ഇതിൽ 25 സെൻറ്റിമീറ്റർ ലെങ്ത്തും 1.5 സെൻറ്റിമീറ്റർ ബ്രെഡ്ത്തുമാണ് സ്ട്രാപ്പ് യൂസ് ചെയ്തിരിക്കുന്നത്. കണ്ടോ, ഇത് നന്നായി സ്ട്രെച്ച് ചെയ്യാൻ പറ്റുന്നതാണ്. അതുകൊണ്ടാണ് സ്ട്രെച്ച് ചെയ്യാൻ പറ്റുന്ന ടീഷർട്ട് തന്നെ എടുക്കണമെന്ന് പറയുന്നത്. അപ്പോൾ ഇനി നമുക്ക് സ്ട്രാപ്പ് ഇതിലേക്ക് ഇൻസേർട്ട് ചെയ്ത് കൊടുക്കാം. ഇൻസേർട്ട് ചെയ്ത് കൊടുക്കാൻ നമ്മൾ സാധാരണ നമ്മൾ പാൻസിൻ്റെ ഒക്കെ സ്ട്രാപ്പ് ഇൻസേർട്ട് ചെയ്യുന്നില്ലേ, നമ്മൾ ചുരിദാറിൻ്റെ ഒക്കെ പാൻസിന് സ്ട്രാപ്പ് ഇൻസേർട്ട് ചെയ്യുന്നില്ലേ, ആ ഒരു സെയിം മെത്തേഡാണ് യൂസ് ചെയ്യുന്നത്. നമ്മൾ ജസ്റ്റ് ഒരു സേഫ്റ്റി പിൻ ഉപയോഗിച്ചിട്ട് ഇൻസേർട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. കണ്ടോ, ഇത് വളരെ സിമ്പിളാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് നമുക്ക് ആർക്കും ചെയ്യാൻ പറ്റുന്നതാണിത്. അപ്പോൾ ഇനി നമുക്ക് ഇത് ടൈ ചെയ്യുമ്പോഴാണ് മെയിനായിട്ട് സൂക്ഷിക്കേണ്ടത്. നമ്മുടെ ഫേസിനെ ഡിപ്പെൻഡ് ചെയ്തിട്ട് നമ്മൾ ആ ഒരു ലെവലിലായിരിക്കണം ടൈ ചെയ്യേണ്ടത്. നന്നാ ടൈറ്റ് ആവാൻ പാടില്ല, എന്നാൽ ലൂസ് ആവാനും പാടില്ല. അപ്പോൾ നമ്മൾ ഫേസിൽ ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കുക ഫസ്റ്റ്, എന്നിട്ട് അത് ടൈ ചെയ്തെടുക്കുക. ബാക്കി വരുന്ന പോർഷൻ ഒന്ന് കട്ട് ചെയ്യുക. അതുപോലെ തന്നെ രണ്ട് സൈഡും നമുക്കിതുപോലെ തന്നെ ടൈ ചെയ്യാം. അപ്പോൾ നമ്മുടെ ഫേസ് മാസ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് ഇട്ട് നോക്കാം. അപ്പോൾ ഫേസ് മാസ്ക് ഇപ്പം നമുക്ക് നമ്മുടെ ആ ഫേസിന് കറക്റ്റായിട്ടുള്ള പൊസിഷൻ തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.